ട്രിവാൻഡ്രത്തിന്റെ ഫുഡ് ഹബ് എന്നറിയപ്പെടുന്ന സ്ഥലമാണ് നമ്മുടെ കുറുവൻകോണം. ആ പേരിന് ഒരു ഇച്ചിരി കൂടെ മാറ്റൊലി കൂട്ടിക്കൊണ്ടാണ് ലോഡഡ് ഫ്രൈസിന്റെ പുതിയ ഔട്ട്ലെറ്റ് അവിടെ ഓപ്പൺ ചെയ്തേക്കുന്നത്. കൂട്ടത്തിൽ വെറൈറ്റി ആയിട്ട് തോന്നിയ ഒന്ന് ഈ ഒരു ഗാഡ്ജറ്റ് ആയിരുന്നു. ഫുഡ് ആയിക്കഴിഞ്ഞാൽ ഈ ഒരു ഗാഡ്ജറ്റിൽ നിന്നൊരു സൗണ്ട് വരും. അപ്പം നമ്മൾ അവിടെ പോയിട്ട് എടുത്തുകൊണ്ട് വരണം. അങ്ങനെ നമ്മുടെ ഡെലിവറികളിൽ പോയിട്ട് ഫുഡെല്ലാം എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് കോംബോസ് ആയിരുന്നു. 3 കോംബോസ് നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായി. കോംബോസ് എന്ന് പറയുമ്പോൾ 140 റുപ്പീസിന് ചിക്കൻ റാപ്പും ഐസ് ടീയും, അതല്ലെങ്കിൽ ബർഗറും ഐസ് ടീയും, അതും അല്ലെങ്കിൽ ലോഡഡ് ഫ്രൈസും ഐസ് ടീയും. നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാം. ഫസ്റ്റ് ടൈമാണ് ഞാൻ ലോഡഡ് ഫ്രൈസ് കഴിക്കുന്നത്. ബട്ട് ഇറ്റ് വാസ് എ ലവ് അറ്റ് ഫസ്റ്റ് ബൈറ്റ്. അടിപൊളിയായിരുന്നു. ആ സോസ് ആയിരുന്നു അതിന് കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നുണ്ടായി. കുറച്ച് നാളായിട്ടുണ്ടായി ഇത്ര അഫോർഡബിളും സാറ്റിസ്ഫൈങ് ആയിട്ടുള്ള ഒരു ഫുഡ് കഴിച്ചിട്ട്. സോ തുടച്ച് പിടിച്ച് കഴിച്ചായിരുന്നു. അപ്പോൾ ട്രിവാൻഡ്രത്ത് വരുന്നവർ മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്ത് നോക്കൂ.